ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം 18 ശ്ലോകം 20. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാവതാലം നനു സൂചിതേന ഗുണൈരസാമ്യാനതിശായനസ്യ ഇത്യേതരാൻ പാർത്ഥയതോ വിഭൂതി യസ്യാഗ്രിരേണും ജുഷതേന വീപ്സോ. ഏതാവതാലം നനു സൂചിതേന ഗുണൈരസാമ്യാനതിശായനസ്യ ഹിത്വേതരാൻ പ്രാർത്ഥയതോ വിഭൂതിരസ്യാഗ്രിരേണും ജുഷതേന വീപ്സോ. ഏതാവതാലം നനു സൂചിതേന ഗുണൈരസാമ്യാനതിശായനസ്യ ഹിത്വേതരാൻ പ്രാർത്ഥയതോ വിഭൂതി യസ്യാഗ്രിരേണും ജുഷതേന വീപ്സോ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഹരേ കൃഷ്ണ. സ്ക്രീന് കാണാലോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാവതാലം നനു സൂചിതേന ഗുണൈരസാമ്യാനതിശായനസ്യ ഹിത്വേതരാൻ പ്രാർത്ഥയതോ വിഭൂതി യസ്യാഗ്രിരേണും ജുഷതേന വീപ്സോ. ഏതാവതാലം നനു സൂചിതേന ഗുണൈരസാമ്യാനതിശായനസ്യ ഹിത്വേതരാൻ പ്രാർത്ഥയതോ വിഭൂതി യസ്യാഗ്രിരേണും ജുഷതേന വീപ്സോ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഒരാളെ ചൊല്ലിക്കോളൂ. രമണി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാവതാലം നനു സൂചിതേന നദിശായനസ്യ ഹിത്വേതരാൻ പ്രാർത്ഥയതോ വിഭൂതി യസ്യാഗ്രിരേണും ജുഷതേന വീപ്സോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശാരദ നായർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാവതാലം നനു സൂചിതേന ഗുണൈരസാമ്യാനതിശായനസ്യ ഹിത്വേതരാൻ പ്രാർത്ഥയതോ വിഭൂതി യസ്യാഗ്രിരേണും ജുഷതേന വീപ്സോ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഏതാവതാലം നനു സൂചിതേന ഗുണൈരസാമ്യാനതിശായനസ്യ ഹിത്വേതരാൻ പ്രാർത്ഥയതോ വിഭൂതിർ യസ്യാഗ്രിരേണും ജുഷതേന വീപ്സോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശ്രീജ വിജയ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ഏതാവതാലം നനു സൂചിതേന ഗുണൈരസാമാന്യതിശായനസ്യ ഹിത്വേതരാൻ പ്രാർത്ഥയതോ വിഭൂതി യസ്യാഗ്രിരേണും ജുഷതേന ഭീപ്സോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാവതാലം നനു സൂചിതേന
ഗുണൈരസാമ്യാനതിശായനസ്യ ഹിത്തേതരാൻ വാർത്തയതോ വിഭൂതി തസ്യാംഗ്രീരേണും ജുഷതേന ഭീപ്സോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി, ഹരേ കൃഷ്ണ മാതാജി, തെലുഗു മാതാജി. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാവതാലം അനുസുചിതേന ഗുണേനാമ്യ അതിശാനസ്യ ഇത്തേതരാൻ പ്രാർത്ഥയതോ വിഭൂതി രസാഗിരേണും ദുഷതേ അഭിപ്സോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. മാലതി മാതാജി, ഹരേ കൃഷ്ണ മാതാജി, തെലുഗു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാവതാലം നനുസൂചിതേന ഗുണൈരസാമ്യാനതിശായനസ്യ ഇത്തേതരാൻ പ്രാർത്ഥയതോ വിഭൂതിരസ്യ ഗിരേണം ജിഷുധേന ഭീപ്സോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അനിതകുമാരി മാതാജി, ഹരേ കൃഷ്ണ മാതാജി, തെലുഗു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാവതാലം നനുസൂചിതേന ഗുണൈരസാമ്യാനതിശായനസ്യ ഹിത്വേതരാൻ പ്രാർത്ഥയതോ വിഭൂതിരസ്യ ഘ്രിരേണും ജുഷതേ അനഭിപ്സോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. രാജി മാതാജി, തെലുഗു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാവതാലം നനുസൂചിതേന ഗുണൈരസാമാന്യതിശായനസ്യ ഹിത്തേതരാൻ വാർത്തയതോ വിഭൂതി രസ്യാഗ്രിരേണും ജുഷതേന ഭീസ്മോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. സീതാരാമൻ ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാവതാലം നനുസൂചിതേന ഗുണൈരസാമ്യാനതിശായനസ്യ ഹിത്തേതരാൻ പ്രാർത്ഥയതോ വിഭൂതി രസ്യാഗ്രിരേണം ജുഷതേ അനഭിസ്തോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. ഭാരതി മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാവതാലം അനുസൂചിതേന ഗുണൈരസാമ്യാനതിശായനസ്യ ഹിത്വേതരാൻ പ്രാർത്ഥയതോ വിഭൂതിരസ്യാഗ്രിരേണും ജുഷതേന ഭീപ്സോഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വത്സല മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാവതാലം നനുസൂചിതേന ഗുണൈരസാമാന്യതിശായനസ്യ ഹിത്വേതരാൻ പ്രാർത്ഥയതോ വിഭൂതിരസ്യാഗ്രിരേണം ജുഷതേന ഭീപ്സോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ. ഓക്കെ. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം ചൊല്ലാം. നമുക്ക് ഇതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ഏതവത വളരെ കൂടുതലായി, അലം അനാവശ്യമായ, നനു പൂർണ്ണമായി, അശേഷം, സൂചിതേന വർണ്ണനകളാൽ, ഗുണൈഹി ഗുണവിശേഷങ്ങൾ, അസാമ്യ അമേയമായ, അനതിശായനസ്യ വെല്ലാൻ സാധ്യമല്ലാത്തവൻ അഥവാ അജയ്യനായ, ഹിത്വ അകന്നു മാറിപ്പോവുക, ഇതരാൻ മറ്റുള്ളവർ, പ്രാർത്ഥയത പ്രാർത്ഥിക്കുന്നവർക്ക്, വിഭൂതി നന്മയ്ക്കായി അഥവാ ഐശ്വര്യത്തിനായി, യസ്യ ആരുടെ, അംഗ്രി പാദങ്ങൾ, രേണും ധൂളികളാൽ, ജുഷതെ സേവിക്കുന്നു, അനബീപ്സുഹു അഭിലഷിക്കാത്തവനെ. വർത്തനം ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീയുടെ പ്രഭുപാദിക്ക് ജയ്. അദ്ദേഹം അഥവാ പരമദിവ്യത്വം പുരുഷൻ അനന്തനും അമേയനുമാണെന്നും അദ്ദേഹത്തിന് തുല്യരായി ആരും തന്നെ ഇല്ലെന്നും ഇപ്പോൾ നിശ്ചയം വരുത്തിയിരിക്കുന്നു. തൽഫലമായി ആർക്കും അദ്ദേഹത്തെക്കുറിച്ച് പര്യാപ്തമാംവിധം ഉചിതമായി വർണ്ണിക്കുവാനുള്ള കഴിവില്ല. അതിശ്രേഷ്ഠരും ഉത്തങ്കരുമായ ദേവന്മാർക്ക് പ്രാർത്ഥനകളാൽ പോലും ഐശ്വര്യദേവതയുടെ അഥവാ ലക്ഷ്മി ദേവിയുടെ പ്രീതി നേടാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ അതേ ദേവത ഭഗവാൻ ആഗ്രഹിക്കാതിരുന്നിട്ട് കൂടി ഭഗവാന് തന്റെ സേവനം സമർപ്പിക്കും. ഭാവാർത്ഥം ശില പ്രഭുപാദിക്ക് ജയ്.
ശ്രുതികൾ അനുസരിച്ച് പരമദിവ്യത്വം പുരുഷന് അഥവാ പരബ്രഹ്മത്തിന് ഈ യാതൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. അദ്ദേഹത്തിന് തുല്യമായി ആരുമില്ല. മാത്രമല്ല അദ്ദേഹത്തെ വെല്ലാൻ ആർക്കും തന്നെ സാധ്യവുമല്ല. അതായത് അദ്ദേഹത്തിന് സമാനമായോ അതീതനായോ ആരുമില്ല. ഭഗവാൻ അജയ്യനാണ്. അദ്ദേഹത്തിന് അനന്ത ശക്തികളുണ്ട്. അദ്ദേഹത്തിന്റെ ഓരോ പ്രവൃത്തിയും ക്രമനിമിതമായി അദ്ദേഹത്തിൻ്റെതായ സ്വാഭാവിക രീതിയിലും യഥോചിതവുമായി നിർവഹിക്കപ്പെടുന്നു. അപ്രകാരം പരമദിവ്യത്വം പുരുഷൻ സ്വയം സമ്പൂർണനാകുന്നു. ആകയാൽ അദ്ദേഹത്തിന് ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള ഉത്തുംഗ ദേവന്മാരെ പോലുള്ളവരിൽ നിന്നും യാതൊന്നും തന്നെ അഥവാ യാതൊരു സഹായവും സ്വീകരിക്കേണ്ടതായി വരുന്നില്ല. മറ്റുള്ളവർ ഐശ്വര്യദേവതയുടെ അഥവാ ഭാഗ്യദേവതയായ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ആഗ്രഹിക്കുന്നു അഥവാ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നുവെങ്കിലും അത്തരം അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്യാൻ ഐശ്വര്യദേവത വിസമ്മതിക്കുന്നു. എന്നാൽ ഭഗവാന് ഐശ്വര്യദേവതയിൽ നിന്നും യാതൊന്നും സ്വീകരിക്കേണ്ടതില്ലായിരുന്നിട്ടും ഐശ്വര്യദേവത ഭഗവാനെ സേവിക്കുന്നു. ഭൗതിക ലോകത്തെ ആദ്യ ജീവശക്തിയായ ബ്രഹ്മദേവനെ പരമദിവ്യത്വ പുരുഷൻ ഗർഭോദകശായി വിഷ്ണു ഭാവത്തിൽ തന്നെ സേവിക്കുന്നതിൽ ശാശ്വതമായി നിരതനായ ഭാഗ്യദേവതയുടെ ഗർഭത്തിൽ ഉത്ഭൂതനാക്കാതെ സ്വനാഭിയിൽ നിന്നും ഉത്ഭവിപ്പിക്കുന്ന താമരത്തണ്ടിൽ ഹേതുഭൂതവനാക്കി. ഇവയൊക്കെ ഭഗവാന്റെ പരമസ്വാതന്ത്ര്യത്തെയും പരിപൂർണതയെയും കുറിച്ചുള്ള ചില ദൃഷ്ടാന്തങ്ങളാണ്. അദ്ദേഹത്തിന് യാതൊന്നും തന്നെ ചെയ്യേണ്ടതായിട്ടില്ല എന്നത് അദ്ദേഹം അമൂർത്തകൻ എന്ന് അഥവാ നിർവ്യക്തികൻ എന്ന് അഥവാ വ്യക്തിശൂന്യൻ എന്ന് അർത്ഥമാക്കുന്നില്ല. ശാരീരികമായ പ്രയത്നം അഥവാ സ്വപ്രയത്നം കൂടാതെ സ്വഇച്ഛയാൽ മാത്രം സർവ്വതും നിർവഹിക്കാൻ തക്കവിധം ഭാവനാതീതമായ ശക്തിയാൽ അതീന്ദ്രിയമായി പരിപൂരിതനാണ് ഭഗവാൻ. ആകയാൽ ഭഗവാനെ യോഗേശ്വരൻ അഥവാ എല്ലാ യോഗശക്തികളുടെയും അധിപൻ എന്ന് വിശേഷിപ്പിക്കുന്നു. ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. നമുക്ക് 21ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അദാപിയത്പാദനഗാവസൃഷ്ടം ജഗദ്വിരിഞ്ചോപഹൃദാർഹണാംബ ശേഷം പുനാത്യാന്യതമോ മുകുന്ദാത് കോ നാമലോകോ ഭഗവത് പദാർത്ഥഃ. അദാപിയത്പാദനഗാവസൃഷ്ടം ജഗദ്വിരിഞ്ചോപഹൃദാർഹണാംബ ശേഷം പുനാത്യാന്യതമോ മുകുന്ദാത് കോ നാമലോകേ ഭഗവത് പദാർത്ഥഃ. അദാപിയത്പാദനഗാവസൃഷ്ടം ജഗദ്വിരിഞ്ചോപഹൃദാർഹണാംബഃ ശേഷം പുനത്യാന്യതമോ മുകുന്ദാത് കോ നാമലോകേ ഭഗവത് പദാർത്ഥഃ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളത് ചൊല്ലിക്കോളൂ. ശോഭ മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അദാബ്ദിയത്പാദനകാവസൃഷ്ടം ജഗദ്വിരിഞ്ചോ വഹൃദാർഹണാംബ ശേഷം പുനരാത്മോ മുകുന്ദാത് കോ നാമലോകേ ഭഗവത് പദാർത്ഥഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രതിഭ മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അദാപിയത്പാദനഖാവസൃഷ്ടം ജഗദ്വിരിഞ്ചോപഹൃദാർഹണാംബഃ ശേഷം പുനത്യാനതമോ മുകുന്ദാത് കോ നാമലോകേ ഭഗവത് പദാർത്ഥഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അദാപിയത്പാദനകാവസൃഷ്ടം ജഗദ്വിരിഞ്ചോപഹൃദാർഹണാംബഃ ശേഷം പുനാത്യന്നതമോ മുകുന്ദാത് കോ നാമലോകേ ഭഗവത് പദാർത്ഥഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അദാപിയത്പാദനഖാവസൃഷ്ടം ജഗദ്വിരിഞ്ചോപഹൃദാർഹണാംബ ശേഷം പുനാത്യന്യതമോ മുകുന്ദാത് കോ നാമലോകേ ഭഗവത് പദാർത്ഥഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ.
അഥാപി യത്പാദനഖാവസൃഷ്ടം ജഗദ്വിരിഞ്ചോപഹൃദാഹണാംബഃ ശേഷം പുനാത്യന്യതമോ മുകുന്ദാത് കോ നാമ ലോകേ ഭഗവത് പദാർത്ഥഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. വത്സല ഷാജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അതാപി യത്പാദനഖാവസൃഷ്ടം ജഗദ്വിരിഞ്ചോപഹൃദാർഹണാഭഃ ശേഷം പുനാത്യന്യതമോ മുകുന്ദാത് കോ നാമ ലോകേ ഭഗവത് പദാർത്ഥഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീരഞ്ജിനി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥാപി യത്പാദനഖാവസൃഷ്ടം ജഗദ്വിരിഞ്ചോപഹൃദാർഹണാംബഃ ശേഷം പുനാത്യന്യതമോ മുകുന്ദാത് കോ നാമ ലോകേ ഭഗവത് പദാർത്ഥഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കോളൂ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കാണുന്നില്ല പ്രഭുജി. നെറ്റ്വർക്കിന്റെ എന്താ പ്രശ്നം ഉണ്ടാവും എന്നാലും മാതാജിക്ക് അതുണ്ടാവും. ഓക്കെ. ഡോക്ടർ വിജയകുമാരി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കാണാലോ മാതാജിക്ക്? ഓക്കെ, ചൊല്ലിക്കോളൂ. നമോ ഭഗവതേ വാസുദേവായ. അധാപിയത്പാദനഖാവശിഷ്ടാം ജഗദ്വിരിഞ്ചോപഹൃദാർഹണാംഭഃ ശേഷം പുനാത്യന്യതമോ മുകുന്ദാത് കോ നാമ ലോകേ ഭഗവത് പദാർത്ഥഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭാ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അതാപി യത്പാദനഖവാ സൃഷ്ടം ജഗദീരിഞ്ചോപഹൃദാർഹണാംബ ശേഷം പുനഃത്രിയാനൃതമോ മുകുന്ദാത് കോ നാമ ലോകേ ഭഗവത് പദാർത്ഥ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വൈഷ്ണവ മാതാജി ഇപ്പൊ കാണാവോ? ഇല്ല, എഴുതുന്നതും കാണുന്നില്ല പ്രഭുജി. ശരി, ഹരേ കൃഷ്ണ. എന്തോ പ്രശ്നമുണ്ട് നെറ്റ്വർക്കിന്, അതുകൊണ്ടാണ് കേട്ടോ. ഹരേ കൃഷ്ണ. ഓക്കെ. നമുക്കിതിന്റെ പദാനുപദാർത്ഥം ഭാവാർത്ഥം നോക്കാം. അതാ ആകയാൽ അപി നിശ്ചയമായും യത് ആരുടെ പാദനഖങ്ങൾ അവസൃഷ്ടം ഉത്ഭവിക്കുന്നു ജഗത് വിശ്വപ്രപഞ്ചം വിരിഞ്ച ബ്രഹ്മാവ് ഉപഹൃത ശേഖരിച്ചു അർഹണ ആരാധിക്കുക അംബഹ ജലം സ സമേതം ഈശം ശിവൻ പുനാദി പവിത്രമാക്കുന്നു. അന്യതമഹ മറ്റാരാണ് മുകുന്ദാത് പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ അല്ലാത്തെ ഖ ആരി നാമനാമം ലോകേ ഈ ലോകത്ത് ഭഗവത് പരമപുരുഷൻ പദസ്ഥാനം അർത്ഥ മൂല്യം വർത്തനം ഭാവാർത്ഥം എസ് സി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദക്ക് ജയ്. പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ അല്ലാതെ മറ്റാരാണ് പരമപുരുഷൻ എന്ന നാമത്തിന് തികച്ചും അർഹനായിട്ടുള്ളത്? ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദനഖങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്ന ജലം ശിവന് ആരാധനീയമായ സ്വാഗതമരുളുവാനായി ബ്രഹ്മാവ് ശേഖരിച്ചു. അതേ ജലം ഗംഗ ശിവൻ ഉൾപ്പെടെ സമഗ്ര പ്രപഞ്ചത്തെയും പരിശുദ്ധമാക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദക്ക് ജയ്. അജ്ഞന്മാരാൽ വേദശാസ്ത്രങ്ങളിൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ള അസംഖ്യം ദേവതന്മാരുടെ സങ്കല്പം തന്നെ പൂർണ്ണമായും തെറ്റാണ്. ഭഗവാൻ ദ്വൈതനല്ലാത്ത ഏകനും അതേസമയം അസംഖ്യം രൂപങ്ങളിൽ അഥവാ നിരവധി രീതികളിൽ സ്വയം വിസ്തരിക്കുകയും ചെയ്യുന്നു. ഈ പരമാർത്ഥത്തെ വേദങ്ങളിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഭഗവാന്റെ അത്തരം വിസ്തരണങ്ങൾ അനന്തമാണ്. എന്നാൽ അവയിൽ ചിലത് ജീവസത്തകളാവുന്നു. ജീവസത്തകൾ ഭഗവാന്റെ പരിപൂർണ അധികാരമുള്ള വിസ്തരണങ്ങളെ പോലെ അത്രത്തോളം ശക്തരല്ല. ആകയാൽ രണ്ടു വിധത്തിലുള്ള വിസ്തരണങ്ങളുണ്ട്.
ബ്രഹ്മാവ് പൊതുവെ ജീവസത്തകളിൽ ഒരാളാകുന്നു. എന്നാൽ ശിവൻ ഭഗവാനും ജീവസത്തകൾക്കും മധ്യയുള്ള മാധ്യമമാകുന്നു. ദേവന്മാരിൽ ഏറ്റവും പ്രമുഖരായ ശിവനും ബ്രഹ്മാവും പോലും ഒരിക്കലും പരമദിവ്യോത്തമ പുരുഷൻ വിഷ്ണു ഭഗവാന് സമാനരോ അധീനരോ അല്ല. ഐശ്വര്യ ദേവതയായ ലക്ഷ്മി, ബ്രഹ്മാവ്, ശിവൻ എന്നിങ്ങനെ അതിശക്തരായ സർവ്വദേവന്മാരും വിഷ്ണു അഥവാ ശ്രീകൃഷ്ണ ഭഗവാനെ സേവിക്കുന്നതിൽ സദാ ആരാധിക്കുന്നതിൽ നിരതരായിരിക്കും. ആകയാൽ യഥാർത്ഥത്തിൽ പരമദിവ്യോത്തമ പുരുഷൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മുകുന്ദനേക്കാൾ അഥവാ ശ്രീകൃഷ്ണ ഭഗവാനേക്കാൾ അത്യന്തം ശക്തരായവർ ആരാണ്? ഭാഗ്യദേവതയായ ലക്ഷ്മിയും ബ്രഹ്മാവും ശിവനും സ്വച്ഛന്ത ശക്തരല്ല. അവരെല്ലാം പരമപുരുഷന്റെ വിസ്തരണങ്ങളെ പോലെ മാത്രം ശക്തരും ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുധ സേവനത്തിൽ നിരതരുമാണ്. ആകയാൽ അവരും ജീവസത്തകളാകുന്നു. ആരാധനീയ ഭഗവത് ഭക്തരുടെ 4 സമ്പ്രദായങ്ങൾ നിലവിലുണ്ട്. അവയിൽ ബ്രഹ്മസമ്പ്രദായം, രുദ്രസമ്പ്രദായം, ശ്രീ സമ്പ്രദായം എന്നിവ യഥാക്രമം ബ്രഹ്മാവ്, ശിവൻ, ലക്ഷ്മി എന്നിവരിൽ നിന്നും നേരിട്ട് അവരോഹണം ചെയ്തതാകുന്നു. മുകളിൽ പ്രസ്താവിച്ച 3 സമ്പ്രദായങ്ങൾക്ക് പുറമെ സനാതന കുമാരനിൽ നിന്നും അവരോഹണം ചെയ്ത കുമാര സമ്പ്രദായം എന്നൊരു 4ാമത്തെ സമ്പ്രദായം കൂടിയുണ്ട്. യഥാർത്ഥമായ 4 സമ്പ്രദായങ്ങളും ഇപ്പോഴും നാളിതുവരെയും ഭഗവാന്റെ അതീന്ദ്ര സേവനത്തിൽ ഔചിത്യനിഷ്ഠയോടുകൂടി ഏർപ്പെട്ടിരിക്കുന്നു. മാത്രവുമല്ല, അവയെല്ലാം തന്നെ മുകുന്ദനെ, ശ്രീകൃഷ്ണ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായി ഉദ്ഘോഷിക്കുകയും മറ്റൊരു വ്യക്തിത്വ വിശേഷവും ഭഗവാന് സമാനരായോ അതീതരായോ ഇല്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ശ്രീ പ്രഭുപാദ് ജയ്. 22ാമത്തെ ഒരു ശ്ലോകം കൂടി നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. എത്രാനുരക്താ സഹസൈവ ധീരാ വ്യാപ്യോഹ ദേഹാദിഷു സംഗമൂഢം പ്രജന്തി തത്പരമഹംസം പ്രജന്തി തത്പരമഹംസ്യം മന്ദ്യം യസ്മിൻ ഹിംസോപശമാസ ധർമ്മഃ. യത്രാനുരക്താ സഹസൈവ ധീരാ വ്യാപ്യോ ഹ്യദേഹാദിഷു സംഗമൂഢം പ്രജന്തി തത്പരമഹംസ്യം മന്ദ്യം യസ്മിൻ ഹിംസോപശമസ്വ ധർമ്മ. യത്രാനുരക്താ സഹസൈവ ധീരാ വ്യാപ്യോ ഹ്യദേഹാദിഷു സംഗമൂഢം പ്രജന്തി തത്പരമഹംസ്യം മന്ദ്യം യസ്മിൻ ഹിംസോപശമസ്വ ധർമ്മ. ഹരേ കൃഷ്ണ. അത് ചൊല്ലാൻ ബാക്കിയുള്ള മിനി ബാലകൃഷ്ണ മതം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളും മതം. കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. യത്നാനുരക്താ സഹസൈവ ധീരാ വ്യാപോ ഹ്യദേഹാദിഷു സംഗമൂഢം വ്രജന്തി തത്പരമഹംസ്യമന്ത്യം യസ്മിന്നഹിംസോപശമഃ സ്വധർമ്മഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജിക്ക് ഇപ്പൊ കാണാവോ? ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി. ഓക്കെ, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്രാനുരക്താ സഹസൈവ ധീരാ വ്യാപ്യോ ദേഹാദിഷു സംഗമൂഢം പ്രജന്തി പരമഹംസ്യമന്ത്യം യസ്മിന്നഹിംസോപശമസ്വധർമ്മഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. ഓക്കെ, നമുക്ക് ഇതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം ചൊല്ലാനുണ്ടോ? ഒരു മിനിറ്റ്. ബീന മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. എത്രാനുരക്താ സഹസൈവ ധീരാ വ്യാപ്യോ ഹ്യദേഹാദിഷു സംഗമൂഢം വ്രജന്തി തത്പരമഹംസ്യമന്ത്യം യസ്മിന്ന ഹിംസോപശമസ്വധർമ്മ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇതാ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ.
हरे कृष्ण ओके धनलक्ष्मी माता जी हरे कृष्ण माता जी चलिए अनम्यूट इधर ओके ओम नमो भगवते वासुदेवाय यत्रानुरक्ता सहसैव धीरा व्यापोह्य देहादिषु सङ्गमूढं रचन्ति तत्परमहंस्यमन्त्यं यस्मिन्नहिंसो वशमः स्वधर्मः। हरे कृष्ण प्रभु जी। हरे कृष्ण यमुना सुरेश माता जी हरे कृष्ण चलिए अनम्यूट इधर हरे कृष्ण प्रभु जी। हरे कृष्ण यत्रानुरक्ता सहसैव धीरा व्यापोह्य देहादिषु सङ्खमूढं व्रजन्ति तत्परमहंस्यमन्त्यं यस्मिन्नहिंसो वशमः स्वधर्मः। हरे कृष्ण। हरे कृष्ण ओके ഇതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. എത്ര ആരോടാണോ അനുരക്തനായിരിക്കുന്നത് സഹസ വളരെ പെട്ടെന്ന് ഏവ നിശ്ചയമായും ധീരന്മാർ ആത്മനിയന്ത്രണമുള്ളവർ വ്യാപോഹ്യ പരിത്യജിക്കുന്നു ദേഹ സ്ഥൂല ശരീരത്തെയും സൂക്ഷ്മ മനസ്സിനെയും ആദിഷു ബന്ധപ്പെട്ട സംഘം സംസർഗം ഊഢം കൈക്കൊള്ളുക വ്രജന്തി ഗമിക്കുക തത് പരമഹംസ്യം പരമപരിപൂർണതാവസ്ഥ അന്ത്യം അതിനുപരിയായി യസ്മിൻ ഏതിൽ അഹിംസ ഉപശമഃ പരിത്യാഗം സ്വധർമ്മ വർത്തനം ഭാവാർത്ഥം എസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവാനുമായുള്ള ബന്ധം ദൃഢീകൃതമായ ആത്മനിയന്ത്രണമുള്ള ധീരന്മാർ വളരെ പെട്ടെന്ന് തന്നെ എല്ലാ ഭൗതിക ബന്ധനങ്ങളും അതായത് സ്ഥൂലമായ ശരീരവും സൂക്ഷ്മമായ മനസ്സും ഉൾപ്പെടെയുള്ള എല്ലാം ഉപേക്ഷിച്ച് അക്രമരാഹിത്യത്തിനും അഥവാ അഹിംസയ്ക്കും ആത്മപരിത്യാഗത്തിനും വളരെ പ്രാധാന്യമുള്ള സന്യാസ ജീവിത ക്രമത്തിന്റെ പരമപരിപൂർണതയ്ക്കായി തൽക്ഷണം ഗമിക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ആത്മനിയന്ത്രണമുള്ളവർക്ക് മാത്രമേ പരമദിവ്യോത്തമ പുരുഷനുമായി ക്രമേണ സുദൃഢമായ ഒരു ബന്ധം സ്ഥാപിക്കുവാൻ കഴിയുകയുള്ളൂ. ആത്മനിയന്ത്രണം എന്നാൽ അനാവശ്യമായ അഥവാ വേണ്ടതിൽ കൂടുതൽ ഇന്ദ്രിയാസ്വാദനത്തിൽ വ്യാപൃതരാകാതിരിക്കുന്നത് എന്ന് അർത്ഥമാക്കുന്നു. ശുഷ്കമായ ദാർശനിക വീക്ഷണങ്ങൾ മനസ്സിന്റെ ചപലമായ അഥവാ കൗശലമേറിയ ഇന്ദ്രിയാസ്വാദനമാകുന്നു. ഇന്ദ്രിയാസ്വാദനം ഒരുവനെ കൂരിരുട്ടിലേക്ക് നയിക്കുന്നു. എന്നാൽ ആത്മനിയന്ത്രണമുള്ളവർക്ക് ഭൗതികാസ്യത്തിലെ ബദ്ധജീവിതത്തിൽ നിന്നും മോശമാർഗത്തിലേക്ക് പുരോഗമിക്കുവാൻ കഴിയുന്നു. ആകയാൽ ഒരുവൻ അന്ധകാരത്തിലേക്കുള്ള പാത വെടിഞ്ഞ് ജ്ഞാനപ്രകാശത്തിന്റെ അഥവാ മോശമാർഗത്തിലേക്കുള്ള അഥവാ പരിത്രാണ പാതയിൽ മുന്നേറണമെന്ന് വേദങ്ങൾ അനുശാസിക്കുന്നു. ആത്മനിയന്ത്രണം യഥാർത്ഥത്തിൽ സാധ്യമാകുന്നത് ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ ആസ്വാദനത്തിൽ നിന്നും കൃത്രിമമായി വിരമിപ്പിക്കുന്നതിലൂടെയല്ല അഥവാ നിർത്തുന്നതിലൂടെയല്ല, മറിച്ച് പരമപുരുഷനിൽ സുദൃഢമായൊരു ബന്ധം സ്ഥാപിച്ച് ഒരുവന്റെ നിഷ്കളങ്കമായ അഥവാ പരിശുദ്ധമായ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ ഇന്ദ്രിയ സേവനത്തിൽ വ്യാപൃതമാക്കുന്നതിലൂടെയാണ്. ഇന്ദ്രിയങ്ങളെ ബലമായി നിയന്ത്രിക്കരുത്, മറിച്ച് അവയ്ക്ക് ഉചിതമായ കർമ്മം നൽകണം. അഥവാ ഇന്ദ്രിയങ്ങളെ യഥോചിതമായ കർമ്മങ്ങളിൽ വ്യാപൃതരാക്കണം. ആകയാൽ പവിത്രമായ അഥവാ പരിപൂരിതമായ ഇന്ദ്രിയങ്ങൾ സദാ ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ വ്യാപൃതമായിരിക്കുന്നു. ഇന്ദ്രിയ കർമ്മങ്ങളുടെ ഈ പരിപൂർണാവസ്ഥയെ ഭക്തിയോഗം എന്ന് വിശേഷിപ്പിക്കുന്നു. ആകയാൽ ഭക്തിയോഗത്തിന്റെ ഈ സവിശേഷ വിവക്ഷയിൽ സുദൃഢമായിട്ടുള്ളവർ യഥാർത്ഥത്തിൽ ആത്മനിയന്ത്രണമുള്ളവരും വളരെ പെട്ടെന്ന് ഗൃഹസ്ഥ അഥവാ ശാരീരിക ഭൗതിക ബന്ധനങ്ങളെയും ഭഗവത് സേവനത്തിനായി ഉപേക്ഷിക്കാനും കഴിവുള്ളവരാകുന്നു. ഈ അവസ്ഥയെ പരമഹംസാവസ്ഥയെന്ന് വിശേഷിപ്പിക്കുന്നു. ഹംസങ്ങൾ ജലവും പാലും കലർന്ന മിശ്രിതത്തിൽ നിന്നും വെള്ളം ചേർത്ത പാലിൽ നിന്നും പാൽ മാത്രം പാനം ചെയ്യുന്നു. അതുപോലെ മായയുടെ സേവനത്തിന് പകരം ഭഗവത് സേവനം സ്വീകരിക്കുന്നവരെ പരമഹംസർ എന്ന് വിശേഷിപ്പിക്കുന്നു. അവർ സ്വാഭാവികമായി തന്നെ ലാളിത്യം, അഹന്തയില്ലായ്മ, പൊള്ളയായ സ്വയം ശ്രേഷ്ഠത്വഭാവമില്ലായ്മ അഥവാ അഭിമാനഗർവില്ലായ്മ, അഹിംസ, സഹനം, ശുദ്ധത, ആദരണീയത അഥവാ ബഹുമാനാർഹത, ആരാധന, ഭക്തി, ആത്മാർത്ഥത എന്നീ എല്ലാവിധ സദ്ഗുണങ്ങളും ഉള്ളവരാവുന്നു. ഈ ദൈവിക ഗുണങ്ങളെല്ലാം ഭഗവത് ഭക്തരിൽ അന്തർലീനമായി സ്ഥിതി ചെയ്യുന്നു. ഭഗവത് സേവനത്തിനായി സ്വയം പൂർണ്ണമായും ആത്മസമർപ്പണം ചെയ്ത അത്തരം പരമഹംസർ വളരെ ചുരുക്കമാണ്. മുക്താത്മാക്കളുടെ മധ്യ പോലും അത്തരക്കാർ വളരെ ചുരുക്കമാണ്. അസൂയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം അഥവാ
അഭ്യസൂയമില്ലായ്മയാണ് യഥാർത്ഥ അഹിംസ. അഥവാ അക്രമരാഹിത്യം. ഈ ലോകത്തിൽ ഓരോരുത്തരും തന്റെ സഹവർത്തികളോട് അസൂയുള്ളവരാകുന്നു. എന്നാൽ പൂർണ്ണാഭിജ്ഞനായ പരമഹംസൻ പൂർണ്ണമായും ഭഗവത് സേവനത്തിൽ സ്വയം ആത്മസമർപ്പണം ചെയ്തവനാകിയാൽ തികച്ചും അസൂയാരഹിതനാവും. അയാൾ ഏവരെയും, ഓരോ ജീവാത്മാവിനെയും ഭഗവാനുമായി ബന്ധപ്പെടുത്തി സ്നേഹിക്കുന്നു. ഭഗവാനെ പൂർണ്ണമായും ആശ്രയിക്കുക അഥവാ പൂർണ്ണമായ ആശ്രിതാവസ്ഥയാണ് അഥവാ പരിപൂർണമായും അഭയം പ്രാപിക്കുകയാണ് യഥാർത്ഥ ആത്മപരിത്യാഗം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഓരോ ജീവാത്മാവും മറ്റൊന്നിനെ അഥവാ മറ്റൊരു ജീവാത്മാവിനെ ആശ്രയിച്ച് നിലനിൽക്കുന്നു. എന്തെന്നാൽ അവൻ അഥവാ ജീവാത്മാവ് സൃഷ്ടിക്കപ്പെട്ടത് ആ വിധത്തിലാകുന്നു. യഥാർത്ഥത്തിൽ ഏവരും പരമപുരുഷന്റെ കാരുണ്യത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. എന്നാൽ ഭഗവാനുമായുള്ള ബന്ധം ഒരുവൻ വിസ്മരിക്കുമ്പോൾ അവൻ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് അതീതനായി തീരുന്നു. ആത്മപരിത്യാഗം എന്നത് ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിധേയനായ ഒരുവന്റെ ആശ്രിത അവസ്ഥയെ പരിത്യജിക്കുകയും ഭഗവത് കൃപയെ പൂർണ്ണമായും ആശ്രയിക്കുകയുമാകുന്നു. ഭൗതിക വസ്തുക്കളുടെ അഥവാ ഭൗതിക വിഷയങ്ങളുടെ ഉപാധികൾക്ക് അധീനരായി തീരാത്ത ഭഗവത് കൃപയിലുള്ള പരിപൂർണ വിശ്വാസമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. പരമപുരുഷനായ ഭഗവാനിലേക്കുള്ള ഭക്തിയുത സേവന പ്രക്രിയയായ ഭക്തിയോഗത്തിലെ പരമമായ പൂർണ്ണാവസ്ഥയാണ് ഈ പരമഹംസാവസ്ഥ. പ്രഭുപാദിക്ക് ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം. ശ്രീചൈതന്യേശ്വരം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പ്രഭുപാദ് ജയ ഗുരുരാജ് ജയ. നിതായ ഗൗര പ്രേമാനന്ദ ഹരി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, ശൗനകാദി ഋഷികളും സൂത ഗോസ്വാമിയും തമ്മിലുള്ള സംഭാഷണമാണ് ഇവിടെ നടക്കുന്നത്. ഭഗവാനെ കുറിച്ചും ശ്രീമദ് ഭാഗവത്തെ കുറിച്ചും ഭഗവാന്റെ ദിവ്യനാമത്തെക്കുറിച്ചും ഭഗവാന്റെ മഹിമകളെ കുറിച്ചും ഒക്കെയാണ് സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നത്. അപ്പൊ ഇവിടെ പറയുന്നു ഭഗവാന് തുല്യനായിട്ട് ആരുമില്ല അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു. ഭഗവാൻ പറയുന്നു മത്ത പരതരന്യ കിഞ്ചിതസ്ത്യ ധനഞ്ജയ. എനിക്ക് തുല്യനായിട്ടോ എനിക്ക് ഉപരിയായിട്ടോ ആരും തന്നെ ഇല്ല എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ പറയുന്നു ഭഗവാന് തുല്യനായിട്ടോ ഭഗവാൻ ഉപരിയായിട്ടോ ആരും തന്നെ ഇല്ല എന്ന്. ഇപ്പോ ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാനും ഭഗവാന്റെ വൈഭവങ്ങളെ പൂർണ്ണമായിട്ടും വിവരിക്കാനൊന്നും ആർക്കും തന്നെ സാധിക്കില്ല അല്ലെ. നമ്മൾ നേരത്തെ പറയേണ്ട ഈ ബ്രഹ്മാവ് പോലും പറയുന്നു ആ ബ്രഹ്മവിമോഹന ലീലയ്ക്ക് ശേഷം എനിക്ക് അങ്ങയുടെ എന്താ പറയാ മഹത്വങ്ങളെ കുറിച്ചിട്ട്, അങ്ങയെ ശക്തിയുടെ കുറിച്ച്, അതീന്ദ്രിയ ലീലകളെ കുറിച്ചിട്ട് എനിക്ക് മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ശരീരം കൊണ്ടോ പോലുമോ പൂർണ്ണമായും മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല, വിവരിക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞു. സാധാരണ ആൾക്കാർ പറയും എനിക്കെല്ലാം അറിയാം എന്ന് പറഞ്ഞു. അവരങ്ങനെ പറഞ്ഞോട്ടെ എന്ന് ബ്രഹ്മാവ് പറയും. അപ്പൊ ആദ്യത്തെ ജീവാത്മാവായിട്ടുള്ള ബ്രഹ്മാവിന് പോലും സാധ്യമല്ല അല്ലെ. 4 തലയുള്ള ബ്രഹ്മാവിന് പോലും ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെ കുറിച്ച്, ഭഗവാന്റെ ശക്തിയെക്കുറിച്ച്, മഹത്വത്തെക്കുറിച്ചിട്ട് വർണ്ണിക്കാനായിട്ട് സാധിക്കില്ല. ഓ ദേവന്മാരും മറ്റുള്ളവരൊക്കെ ലക്ഷ്മി ദേവിയെ ആരാധിച്ചിട്ട് പ്രീതി നേടാനായിട്ട് ശ്രമിക്കുന്നു അല്ലെ. എന്നാൽ ആ ലക്ഷ്മി ദേവി ഭഗവാൻ ആഗ്രഹിക്കാതിരുന്നിട്ട് കൂടി ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നു അല്ലെ. ആ ബ്രഹ്മസംഹിതയിലെ ശ്ലോകത്തില് പറയുന്നു ചിന്താമണി പ്രകര സത്മസു കൽപവൃക്ഷ ലക്ഷാവൃതേഷു സുരഭിരവിപാലയന്തം ലക്ഷ്മി സഹസ്ര ശതസംഭ്രമ സേവ്യമാന ഗോവിന്ദമാദിപുരുഷം തമഹം വച. ആയിരക്കണക്കിന് ലക്ഷ്മിമാർ ഭഗവാന് സേവനങ്ങൾ ചെയ്യാനായിട്ട് സദാസമയവും മുഴുകിയിരിക്കുന്നു, സദാസമയവും തയ്യാറായി നിൽക്കുന്നു ഗോലോക വൃന്ദാവനത്തിൽ ഗോപികമാർ. അപ്പോ ഇവിടെ ഭഗവാൻ ആഗ്രഹിക്കാതെ തന്നെ ലക്ഷ്മി ദേവി സേവനം ചെയ്യും.
പിന്നെ പ്രഭുപാദർ ഇവിടെ പറയുന്നു ഭഗവാൻ സ്വതന്ത്രനാണ്. നമുക്കറിയാം ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ ഓരോരോ ജീവാത്മാക്കളെയും എന്താ പറയാ സൃഷ്ടിക്കുന്നത് ഒരു മാതാവും പിതാവും ചേർന്നിട്ടാണ്. എന്നാൽ ഭഗവാനാണ് ആദ്യ ജീവാത്മാവായിട്ടുള്ള ബ്രഹ്മാവിനെ സൃഷ്ടിച്ചത്. ലക്ഷ്മി ദേവിയുടെ സഹായമില്ലാതെ തന്നെ ഗർഭോദകശായ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് ഒരു താമരത്തണ്ടുണ്ടാവുകയും അതിൽ ബ്രഹ്മാവ് ആദ്യ ജീവസൃഷ്ടിയായിട്ടുള്ള ബ്രഹ്മാവിനെ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഭഗവാനെ സർവസ്വതന്ത്രനാണ്. മറ്റാരുടെയും സഹായം ഭഗവാന് ആവശ്യമായിട്ടില്ല അല്ലെ. ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ അങ്ങനെ ഒരു സൃഷ്ടിയെ ഉണ്ടാക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. രണ്ടുപേരും ഉണ്ടെങ്കിൽ മാത്രമേ സൃഷ്ടി കഴിയും. ഭഗവാനെ ഇതിന്റെ ആവശ്യമില്ല. പ്രഭുപാദർ പറയുന്നു ഭഗവാൻ സർവസ്വതന്ത്രനാണ്. ഭഗവാനെ യോഗേശ്വരൻ അഥവാ എല്ലാ യോഗശക്തികളുടെയും അധിപൻ എന്നു വിശേഷിപ്പിക്കുന്നു. ഇതിന്റെ 21ാമത്തെ ശ്ലോകത്തിൽ തീർത്തും പറയുന്നു പരമദിവ്യത്വ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാനെ അല്ലാതെ മറ്റാരാണ് പരമപുരുഷൻ എന്ന നാമത്തിന് തികച്ചും അർഹനായിട്ടുള്ളത് അല്ലെ. ഒരേ ഒരു പുരുഷൻ മാത്രമേ ഉള്ളൂ പരമപുരുഷൻ, അതാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. മറ്റുള്ളതൊക്കെ പുരുഷൻ എന്ന് പറയുന്നുണ്ടും അതൊക്കെ സ്ത്രീലിംഗമായിട്ടാണ് പറയുക, ഭൗതിക പ്രകൃതിയുടെ കീഴിലുള്ളതാണ്. അതുകൊണ്ട് ഒരേ ഒരു പുരുഷൻ മാത്രമേ ഉള്ളൂ, അത് പരമദിവ്യോത്തമ പരമപുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ മാത്രമാണെന്ന് ഇവിടെ പറയുന്നു. നമുക്കറിയാം വാമനമൂർത്തിയായിട്ട് ഭഗവാൻ 3 ലോകങ്ങളും കളന്നെടുക്കുമ്പോഴാണ് ആ ഭഗവാന്റെ പാദനഖം വാമനദേവിന്റെ പാദനഖം തട്ടിയിട്ട് ആ ബ്രഹ്മാണ്ടത്തിന്റെ തോട് തന്നെ തുളക്കുകയും അത് എന്താ പറയാ ആ ജലം ബ്രഹ്മാവ് ശേഖരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ വേറെ ഇതിലും പറയും ബ്രഹ്മാവ് ഭഗവാന്റെ പാദങ്ങളിൽ അഭിഷേകം ചെയ്തതാണെന്ന രീതിയിലും പറയും. ആ ഗംഗയെ ശിവൻ ഉൾപ്പെടെ സമഗ്ര പ്രപഞ്ചത്തെയും പരിശുദ്ധമാക്കുന്നു അല്ലെ. ശിവൻ ജടയിലെ ഗംഗയെ സ്വീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പറയുന്നു അജ്ഞരാൽ വേദശാസ്ത്രങ്ങൾ പ്രതിപാദിക്കപ്പെട്ടുള്ള അസംഖ്യം ദേവന്മാരുടെ സങ്കല്പം തന്നെ പൂർണ്ണമായും തെറ്റാണ്. ഭഗവാൻ ദ്വൈതനല്ലാത്ത ഏകനും അതേസമയം അസംഖ്യം രൂപങ്ങളിൽ അഥവാ നിരവധി രീതികളിൽ സ്വയം വിസ്തരിക്കുകയും ചെയ്യുന്നു. ഈ പരമാർത്ഥത്തെ വേദങ്ങളിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഭഗവാന്റെ അത്തരം വിസ്തരണങ്ങൾ അനന്തമാണ്. നമുക്കറിയാം ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത് അല്ലെ. എല്ലാം ദേവന്മാരും എല്ലാം ഉണ്ടായിരുന്നു. അഹം ആദിർഹി ദേവാനാം എന്ന് പറയുന്നു. എല്ലാ ദേവന്മാരുടെയൊക്കെ നിയന്താവ് ഞാനാണ്. ഇവിടെ പ്രഭുപാദരെ 4 സമ്പ്രദായങ്ങളെ കുറിച്ചും പറയും അല്ലെ. ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് ദേവന്മാരൊക്കെ. ബ്രഹ്മാവായാലും ശിവനും ഒക്കെ ഭഗവാന്റെ ഭക്തന്മാർ തന്നെയാണ് അല്ലെ. ശിവൻ നമ്മളിനി പഠിക്കും രുദ്രഗീതം എന്ന് പറഞ്ഞിട്ട് ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ ശിവൻ ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുന്ന ശ്ലോകങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ പഠിക്കും. അപ്പോ 4 സമ്പ്രദായങ്ങളെ കുറിച്ചിട്ട് പ്രഭുപാദർ ഇവിടെ പറയുന്നു. ബ്രഹ്മസമ്പ്രദായം ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങുന്നത്, പിന്നെ രുദ്രസമ്പ്രദായം ശിവനിൽ നിന്ന് തുടങ്ങുന്നത്, ശ്രീ സമ്പ്രദായം ലക്ഷ്മി ദേവിയിൽ നിന്ന് തുടങ്ങുന്നതും, കുമാരസമ്പ്രദായം 4 കുമാരന്മാരിൽ നിന്ന് തുടങ്ങുന്നത്. ഇതൊക്കെ ആ ദേവന്മാരിൽ നിന്നാണ് തുടങ്ങിയിട്ടുള്ളത്. നമ്മുടെ സമ്പ്രദായം ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം എന്ന് പറയും. ബ്രഹ്മസമ്പ്രദായം തന്നെ അതിൽ പിന്നീട് ആചാര്യന്മാർ വന്നപ്പോൾ ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം, മധ്വാചാര്യർ വന്നു. പിന്നീട് മഹാപ്രഭു ഗൗരംഗ മഹാപ്രഭു വന്നപ്പോൾ ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പൊ ഈ 4 സമ്പ്രദായങ്ങൾ ഇപ്പോഴും ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ഏതെങ്കിലും സമ്പ്രദായത്തിൽ ഉള്ളവരായിരിക്കണം, നമ്മൾ ഏതെങ്കിലും സമ്പ്രദായത്തിൽ പെടണം, അവരുടെ ഉപദേശങ്ങൾ കേട്ടിട്ട് നമ്മൾ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യണം എന്ന് പറയും. ഇത് അവസാനം ചെന്നെത്തുക ഒന്നുകിൽ ബ്രഹ്മാവിന്റെ അടുത്ത്, അല്ലെങ്കിൽ ശിവന്റെ അടുത്ത്, അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയിൽ, അല്ലെങ്കിൽ 4 കുമാരന്മാരുടെ. അല്ലാതെ സമ്പ്രദായത്തിന് വിരുദ്ധമായിട്ട്
യാതൊന്നും ചെയ്താലും അത് പൂർണ്ണതയിലെത്തില്ല എന്ന് പറയും. യഥാർത്ഥമായ 4 സമ്പ്രദായങ്ങളും ഇപ്പോഴും നാളിതുവരെയും ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ ഔചിത്യനിഷ്ഠയോടെ ോടുകൂടി ഏർപ്പെട്ടിരിക്കുന്നു. മാത്രവുമല്ല അവയെല്ലാം തന്നെ മുകുന്ദനെ ശ്രീകൃഷ്ണ ഭഗവാനെ പരമദിവ്യോത്ത പുരുഷനായി ഉദ്ഘോഷിക്കുകയും മറ്റൊരു വ്യക്തിത്വ വിശേഷവും ഭഗവാന് സമാനരായോ അതീതരായോ ഇല്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യും. പ്രഭുപാദരുടെ ഗുരു ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് പറയുന്നു, നമുക്ക് ഈ ഭൗതിക ലോകത്തുനിന്ന് ഒരു പൊട്ടക്കിണറിൽ നമ്മൾ വീണിട്ടുള്ളത്. അപ്പൊ ആ പൊട്ടക്കിണറിൽ നിന്നും പിടിച്ചു കയറാനായിട്ടുള്ള 4 കയറുകളാണ് ഈ 4 സമ്പ്രദായങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ഏതിലെങ്കിലും ഒന്നില് നമ്മൾ മുറുക്കെ പിടിച്ചിട്ട് കയറാനായിട്ട് ശ്രമിക്കുക, അല്ലെ? ഇരുപത്തി 2-ാമത്തെ ശ്ലോകത്തില് നമ്മുടെ ഇന്ദ്രിയ ആസ്വാദനങ്ങളൊക്കെ കുറച്ചിട്ട് ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുന്നതിനെ കുറിച്ചിട്ട് പറയും. നമ്മുടെ ഇന്ദ്രിയങ്ങള് നമ്മുടെ ശക്തി ഉപയോഗിച്ചിട്ട് ഒരിക്കലും അതിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കില്ല, അല്ലെ? നമ്മള് ഭഗവത്ഗീതയിലൊക്കെ പഠിച്ചു, അല്ലെ? അത് ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തുക, അല്ലെ? ഓരോ ഇന്ദ്രിയങ്ങളെയും. നേരത്തെ നമ്മൾ അംബരീഷ് മഹാരാജാവിന്റെ ഭക്തിയുടെ സേവനത്തെ കുറിച്ചിട്ട് ശ്രീമദ് ഭാഗവത് തന്നെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുകയുണ്ടായി, അല്ലെ? എന്താണ് അദ്ദേഹം തന്റെ ഓരോരോ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തി. സവൈ മന കൃഷ്ണ പദാരവിന്ദ, അദ്ദേഹത്തിന്റെ മനസ്സെപ്പോഴും ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ കുറിച്ച് ഓർക്കാനായി, അല്ലെ? ഇപ്പോഴും മനസ്സ് വേറെ എവിടെയും പോവില്ല. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും അസ്വസ്ഥതകളോ എന്തെങ്കിലും വേണ്ടാത്ത ചിന്തകളൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ഓർക്കണം? ഭഗവാന്റെ പാദപങ്കജങ്ങളെ കുറിച്ച്, അല്ലെ? ഭഗവാന്റെ ആ സൗന്ദര്യത്തെ കുറിച്ച് ഓർക്കുക, ഭഗവാന്റെ രൂപത്തെ കുറിച്ചിട്ട് ഓർക്കുക. പിന്നെ അദ്ദേഹത്തിന്റെ കൈകൾ ക്ഷേത്രങ്ങൾ വൃത്തിയാക്കുന്നതിനും, അല്ലെ? പിന്നെ അദ്ദേഹത്തിന്റെ സവൈ മന കൃഷ്ണ പദാരവിന്ദയോർ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണന കരോ ഹരേർ മന്ദിരമാർജനാദിഷു ശ്രുതിം ചകാരാച്യുത സത്കതോതി മുകുന്ദലിംഗാലയ ദർശനോദുഷു തത്കൃത്യഗാത്ര സ്പർശേംഗ സംഗം ഗ്രാണം ച തത്പാദ സരോജ സൗരഭം ശ്രീമത് തുളസ്യാരസനം തദർപ്പി പാദോ ഹരിക്ഷേത്ര പദാനുസർപ്പണം ശിരോ ഋഷികേശ പദാഭിയം കാമം ച ദാസ്യേനത് കാമകാമേതോത്തമ ശ്ലോക ജനാസ്യ. അദ്ദേഹത്തിന്റെ കാതുകൾ എപ്പോഴും ഭഗവാന്റെ സത്കഥകൾ കേൾക്കാൻ, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ നാവ് ഉപയോഗിച്ചു, വായു ഉപയോഗിച്ചു. വാക്കുകൾ, ഓരോ വാക്കുകളും ഭഗവാനെ സംബന്ധിക്കുന്ന വാക്കുകളായിട്ട് പറയുന്നുണ്ട്. ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലുക, ഭഗവാന്റെ നാമം ജപിക്കുക, അതിനായിട്ട് ഉപയോഗിച്ചു. അദ്ദേഹത്തിന്റെ കാതുകൾ ഭഗവാന്റെ സത്കഥകൾ കേൾക്കാനും, അദ്ദേഹത്തിന്റെ കൈകള് ക്ഷേത്രങ്ങൾ വൃത്തിയാക്കുന്നതിനും, അദ്ദേഹത്തിന്റെ കണ്ണുകൾ ഭഗവാനെ ദർശിക്കുന്നതിനും, അങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങളും നമ്മുടെ കണ്ണുകൾ വേണ്ടാതെടുത്ത് അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഭഗവാന്റെ ഫോട്ടോ, വിഗ്രഹമോ ഒക്കെ നോക്കും, ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിക്കാം, അല്ലെ? എത്ര നോക്കിയാലും നമുക്ക് മതിയാവില്ല. കേൾക്കാനായിട്ടും എന്താ പറയാ, ഗ്രാമകഥകളും മറ്റുള്ള ഗോസിപ്പുകളും അതൊക്കെ കേൾക്കുന്നതിന് പകരം ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കുക, ഭഗവാന്റെ ധാരാളം സത്കഥകൾ കേൾക്കുക, അല്ലെ? ധാരാളം വൈഷ്ണവര് നല്ല എന്താ പറയാ നല്ല നല്ല ഭക്തന്മാരുടെ പ്രഭാഷണങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കേൾക്കുക. പിന്നെ അങ്ങനെ ഓരോരോ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചിട്ടുള്ള തുളസി രുചിക്കുന്നതിനായിട്ട് തന്റെ നാവിനെ ഉപയോഗിച്ചു അംബരീഷ് മഹാരാജ് ഭഗവത് പ്രസാദം കഴിക്കുന്നതിന്. മൂക്ക് എന്താ പറയാ വാസനിക്കുന്നതിനായിട്ട് ഭഗവാന്റെ പാദപങ്കങ്ങൾ അർപ്പിച്ചിട്ടുള്ള ആ താമര ഇതളുകൾ വാസനിക്കുന്നതിനായിട്ട് മൂക്കിനെ ഉപയോഗിച്ചു. അങ്ങനെ ഓരോരോ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിച്ചു. പാദോ ഋഷികേശ പദാഭിവന്ദനം, തന്റെ ശിരസ് ഭഗവാന്റെ പാദങ്ങൾ നമസ്കരിക്കുന്നതിനായിട്ട്. അങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങളും നമുക്ക് ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അതിനെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അല്ലാതെ സ്വന്തം ശക്തി കൊണ്ട് അതിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ പരമഹംസർ എന്ന് പറയുന്ന പരമഹംസാവസ്ഥ പൂർണ്ണമായിട്ടും ഭഗവാനെ മാത്രം ആശ്രയിച്ച് യാതൊരു ആഗ്രഹങ്ങളും ഇല്ലാതെ തന്നെ ഭഗവാന്റെ ഭക്തി സേവനം ചെയ്യുന്ന ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർ. അതിനെക്കുറിച്ച് പ്രഭുപാദർ ഇവിടെ പറഞ്ഞു, ഹംസം എന്താ പറയാ, ഒരു അരയന്നത്തിന് വെള്ളത്തിൽ പാല് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് പാല് മാത്രം കുടിക്കുന്നു. അതുപോലെ പരമഹംസര് മായയുടെ സേവനത്തിന് പകരം ഭഗവാന്റെ സേവനം പൂർണ്ണമായിട്ടും സ്വീകരിക്കുകയും അങ്ങനെ ഭഗവാന്റെ സേവനത്തിൽ
സദാസമയവും പ്രവർത്തിക്കുകയും ചെയ്യും. അത് വളരെ പ്രയാസമാണ്. അങ്ങനെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ചിട്ട് പൂർണ്ണമായിട്ടും ഭഗവാന്റെ സേവനം ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രയാസം പിടിച്ചിട്ടുള്ളത്. പ്രഭുപാദർ പറയും, നിങ്ങൾക്കൊക്കെ പരമഹംസരായിക്കൂടെ എന്ന് പറയും ശിഷ്യന്മാരോട്. പ്രഭുപാദർ എന്തെങ്കിലും കാര്യങ്ങൾ രാത്രിയിൽ പ്രഭുപാദർ ഉറങ്ങില്ല, അപ്പോഴൊക്കെ റൂമിലൊക്കെ പോയാലേ അവരൊക്കെ. അപ്പൊ പ്രഭുപാദർ അവരോട് ചോദിക്കും, നിങ്ങൾ എന്താ ഉറങ്ങിയില്ലേ? അപ്പൊ പ്രഭുപാദരോട് പറയും, നിങ്ങൾ പരമഹംസരാ, നിങ്ങൾക്ക് ഉറങ്ങാതിരിക്കാൻ നിങ്ങൾക്ക് ഇത്രയൊക്കെ കഴിയും. അപ്പൊ പ്രഭുപാദർ അവരോട് പറയും, നിങ്ങൾക്കും പരമഹംസരായിക്കൂടെ എന്ന് പറയും. എന്തുകൊണ്ട് പറ്റില്ല എന്ന് ചോദിക്കും. അപ്പൊ പൂർണ്ണമായിട്ടും ഭഗവാനെ മാത്രം ആശ്രയിച്ച് ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ സദാസമയം ചെയ്തുകൊണ്ട് അവരൊക്കെ ഭഗവാനെ ആരാധിക്കുന്നു, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യും. പരമഹംസരുടെ കുറെ ഗുണങ്ങളെ കുറിച്ചിട്ട് പറയുന്നു. അവർ സ്വാഭാവികമായിട്ട് ലാളിത്യം, മഹന്തയില്ലായ്മ, പൊള്ളയായ സ്വയം ശ്രേഷ്ഠത, ഭാവമില്ലായ്മ, അഭിമാന ഗർവില്ലായ്മ, അഹിംസ, സഹനം, ശുദ്ധത, ആദരണീയത അഥവാ ബഹുമാനാർഹത, ആരാധന, ഭക്തി, ആത്മാർത്ഥത എന്നീ എല്ലാവിധ സദ്ഗുണങ്ങളും ഉള്ളവരാകുന്നു ഈ പരമഹംസർ. ഈ ദൈവിക ഗുണങ്ങളെല്ലാം ഭഗവത് ഭക്തരിൽ അന്തർലീനമായി സ്ഥിതി ചെയ്യുന്നു. ഭഗവത് സേവനത്തിനായി സ്വയം പൂർണ്ണമായും ആത്മസമർപ്പണം ചെയ്ത അത്തരം പരമഹംസർ വളരെ ചുരുക്കമാണ്. നമുക്കറിയാം, ധാരാളം ആൾക്കാർ എന്താ പറയാ, വീടൊക്കെ വിട്ട് ആശ്രമത്തിലൊക്കെ ചേരും ബ്രഹ്മചാരി ആവാനോ. എന്നാൽ ഒരു 100 പേര് ചേർന്നിട്ടുണ്ടെങ്കിൽ അതിൽ കുറച്ച് ആൾക്കാർ, ഒരു 10% ആൾക്കാരൊക്കെ പൂർണ്ണമായിട്ടും അതിൽ ഉൾക്കൊള്ളാനായിട്ട്, അത് പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ട് അത് പ്രകാരം സദാസമയവും ഭഗവാന്റെ സേവനത്തിനായിട്ട് എന്താ പറയാ, തൻ്റെ ജീവിതം തന്നെ മാറ്റിവെക്കാനുമായിട്ട് സാധിക്കും അല്ലെ. കുറെ ആൾക്കാർ പിന്നീട് അതിൽ നിന്നൊക്കെ വിട്ട് സാധാരണ ഗൃഹസ്ഥാശ്രമിയായിട്ട് ജീവിക്കും. അപ്പൊ പൂർണ്ണമായിട്ടും അങ്ങനെ ഭഗവാന്റെ സേവനം മാത്രം ചെയ്ത് ജീവിക്കുന്നവര്, അങ്ങനെയുള്ളവർ വളരെ ചുരുക്കമാണെന്ന് പ്രഭുപാദർ ഇവിടെ പറയും. ഭഗവാനുമായിട്ടുള്ള ബന്ധം നമ്മൾ വിസ്മരിക്കുമ്പോൾ, മറന്നു പോകുമ്പോൾ അവൻ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് അതീതനായി തീരുന്നു എന്ന് പറയും. ആത്മപരിത്യാഗം എന്നത് ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിധേയമായ ഒരുവന്റെ ആശ്രിതാവസ്ഥയെ പരിത്യജിക്കുകയും ഭഗവത് കൃപയെ പൂർണ്ണമായും ആശ്രയിക്കുകയുമാവും. ഭൗതിക വസ്തുക്കളുടെ അഥവാ ഭൗതിക വിഷയങ്ങളുടെ ഉപാധിക്ക് അധീനരായി തീരാത്ത ഭഗവത് കൃപയിലുള്ള പൂർണ്ണ വിശ്വാസമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. പരമപുരുഷനുമായി ഭഗവാങ്കേലേക്കുള്ള ഭക്തിയുത സേവന പ്രക്രിയയെ ഭക്തിയോഗത്തിന്റെ പരമമായ പരിപൂർണ അവസ്ഥ എന്ന് പറയും. ഈ പരമഹംസാവസ്ഥ, ഇതാണ് പരമഹംസ. പൂർണ്ണമായിട്ടും ഭഗവാനെ മാത്രം ആശ്രയിച്ച് ജീവിച്ച് ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങള് ചെയ്ത് ജീവിക്കുന്നതിനെ മായയുടെ സേവകനാകാതെ ഭഗവാന്റെ സേവകനാകുന്ന അവസ്ഥ പരമഹംസ. ചില പ്രഭുപാദക്ക് ജയ്. ഗന്ധരാജ ശ്രീമദ് ഭാഗവതക്ക് ജയ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് ഏകാദശിയാണല്ലേ. ഏകാദശിക്ക് എല്ലാവരും കൂടുതൽ നാമം ജപിക്കുക, ഭഗവത്ഗീത വായിക്കുക. ഭഗവത്ഗീത പാരായണം ഉണ്ടാവും. ഇസ്കോൺ ബാംഗ്ലൂരിന്റെ വകയായിട്ടുള്ള ഭഗവത്ഗീത പാരായണം 10 മുതൽ 1 മണി വരെയും, പിന്നെ വൈകിട്ട് കുട്ടികളതും ഒക്കെ ഉണ്ട്. അപ്പോൾ ഗ്രൂപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് പ്രകാരം സാധിക്കുന്നവർക്കൊക്കെ 10 മണിക്കുള്ള ഭഗവത്ഗീത പാരായണത്തിൽ പങ്കെടുക്കാം. 700 ശ്ലോകങ്ങളും അതിനെ കൂടെ തന്നെ ചൊല്ലാം നമുക്ക്. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നത്തെ ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയെടുത്താം. സംശയങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് ഇവിടെ ചുരുക്കാം. വാഞ്ചകൽപതരൂപശ്യ കൃപാസിന്ധുഭ്യോ വരദാനം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദയ്ക്ക് ജയ. ശ്രീ പ്രഭുപാദ്.